കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഗുരുവേ ഗൗരിശങ്കരായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഭക്തായ. ശ്രീല പ്രഭുപാദ് की जय, वरमराज की जय, निताय गौर प्रेमानंदी हरे कृष्ण. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം അധ്യായം 2 ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ഭഗവതേ വാസുദേവായ. അധകവിർനാമസുഭ്യാവദാർത്തഃ ചാദ്യപ്രമത്തോ വ്യവസായ ബുദ്ധിഃ. സിദ്ധേന്യദാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. അധർക്കവിർനാമസുയാവദാർത്തഃ ചാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ. സിദ്ധേന്യദാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. അധകവിർനാമസുയാവദാർത്തഃ ചാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ. സിദ്ധേന്യദാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ, എല്ലാവർക്കും കാണാലോ അല്ലെ? സ്ക്രീന് കാണാലോ അല്ലെ? അധകവിർനാമസുയാവദാർത്തഃ ചാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ. സിദ്ധേന്യദാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. അധകവിർനാമസുയാവദാർത്തഃ ചാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ. സിദ്ധേന്യദാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായി ചൊല്ലിക്കൊള്ളു. പ്രേമലത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധകവിർനാമസുയാവദാർത്തഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ. സിദ്ധേന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. അത കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേ അന്യഥാർത്ഥേ ന യദതേ യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അത കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേ നയതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജാദേവി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമ സുയാവദർത്ഥഃ സ്യാദ പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേ നയതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവേർനാമസു യാവദാർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത് കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേയന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേ അന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേ അന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്വാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്വാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യദേത പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യദേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാദപ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യദേത യത്ര
പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ ശാരദി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓ നമോ ഭഗവതേ വാസുദേവായ. അത കവിർനാമസു യാവദർത്ഥഃ സ്യാത പ്രമർത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. മനസ്സിലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാ കവിർനാമസു യാവദർത്ഥ സ്യാത പ്രമർത്തോ വ്യവസായ ബുദ്ധി സിദ്ധേന്യഥാർത്ഥേന യതേത്ര യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബീന മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാത പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേനഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത കവിർനാമസ്യ യാവദർത്ഥ സ്യാത പ്രമത്തോ വ്യവസായ ബുദ്ധി സിദ്ധേന്യഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാത പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധോ അന്യഥാർത്ഥേന യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രദീപ മാതാജി ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. പ്രതിഭ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥ സച്ഛാദ പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേനദർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗിരിജ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഗിരിജ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാത പ്രമത്തോ വ്യവസായ ബുദ്ധി സിദ്ധേന്യഥാർത്ഥേന യതേത തത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാത പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേ അന്യഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാത പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. കൃഷ്ണ പ്രഭുജി. ഓം നമോ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥ സ്യാത പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേന്യഥാർത്ഥേന യതേത യത്ര പരിശ്രമം തത്ര സമീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കവിർനാമസു യാവദർത്ഥഃ സ്യാദം പ്രമത്തോ വ്യവസായ ബുദ്ധിഃ സിദ്ധേ അന്യഥാർത്ഥ
न यदेद यत्र परिश्रमं तत्र समीक्षमाणः हरे कृष्ण प्रभुजी हरे कृष्ण हरे कृष्ण माता जी हरे कृष्ण चलिए हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अथ कविर्नाम सुयावदर्थः स्यादप्रमत्तो व्यवसाय बुद्धिः सिद्धेन्यथार्थेन यतेद यत्र परिश्रमं तत्र समीक्षमाणः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। बिंदुवाने माता जी हरे कृष्ण माता जी चलिए माता जी। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। अध कविर्नामस्य यावदर्थ स्यादप्रमत्तो व्यवसाय बुद्धिः सिद्धे अन्यदार्थेन येत यत्र परिश्रमं तत्र समीक्षमाणः। हरे कृष्ण प्रभु जी। हरे कृष्ण सती देवी माता जी चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अध कविर्नाम यावदर्थः स्यादप्रमत्तो व्यवसाय बुद्धिः सिद्धे अन्यदार्थेन यत्र परिश्रमं तत्र समीक्षमाणः। हरे कृष्ण प्रभु जी। हरे कृष्ण। सुरेंद्र प्रभु हरे कृष्ण प्रभु चलिए हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अधम कविर्नामसु यावदर्थ श्याम प्रमत्तो व्यवसाय बुद्धि सिद्धे अन्यतार्थेन यदेद यत्र परिश्रमं तत्र समीक्षमाणः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। ओके ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. അധഃ ഈ കാരണത്താൽ കവിഹി പ്രബുദ്ധനായ വ്യക്തി നാമസു നാമങ്ങളിൽ മാത്രം യാവത് അൽപിഷ്ടം അർത്ഥ ആവശ്യകത സ്യാ തീർച്ചയായും അപ്രമത്തഃ അവയ്ക്ക് പിന്നിൽ ഭ്രാന്തമായി അലയാതെ വ്യവസായ ബുദ്ധിപൂർവം സ്ഥിരീകൃതമായ സിദ്ധേ വിജയത്തിനായി അന്യത അല്ലാത്ത പക്ഷം അർത്ഥേ താല്പര്യത്തിന് ഒരിക്കലുമില്ല യഥേത പ്രയത്നിക്കുക തത്ര അവിടെ പരിശ്രമം കഠിനമായി അധ്വാനിക്കുക തത്ര അവിടെ സമീക്ഷമാണ് പ്രായോഗികമായി വീക്ഷിക്കുന്നവൻ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇക്കാരണത്താൽ നാമമാത്രങ്ങളായ ലോകത്ത് വസിക്കുന്നിടത്തോളം കാലം പ്രബുദ്ധനായ വ്യക്തി അൽപിഷ്ടമായ അവശ്യമായ ആവശ്യകതകൾക്ക് മാത്രമേ യത്നിക്കാവൂ. അവൻ നിശ്ചയമായും ബുദ്ധിപൂർവം സ്ഥിരീകൃതനും അത്തരം എല്ലാ പ്രയത്നങ്ങളും ഫലശൂന്യമായ കഠിനാധ്വാനം ഒഴികെ മറ്റൊന്നുമല്ലെന്ന് നിരൂപിക്കുവാൻ കഴിവുള്ളവനുമാകയാൽ അനാവശ്യമായ കാര്യങ്ങൾക്ക് അയാൾ ഒരിക്കലും പരിശ്രമിക്കുകയില്ല. ശ്രീല പ്രഭുപാദിക്ക് ജയൻ. വെറും സമയം പാഴാക്കലാണെന്ന് ഭക്തർ കരുതുന്ന ഫലേദിഷ്ട കർമ്മങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഭാഗവത ധർമ്മം അഥവാ ശ്രീമദ് ഭാഗവത നിഷ്ഠ. ഒരുവന്റെ നില വളരെ സുഗതമോ ഭദ്രമോ ആക്കുന്നതിന് പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ മാത്രം സമ്പൂർണ്ണ പ്രപഞ്ചവും എല്ലാ ഭൗതിക അസ്തിത്വവും ജഗത്ത് എന്ന പോലെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്കിലും ഈ അസ്തിത്വം സുഗതമോ ഭദ്രമോ അല്ലെന്നും പുരോഗമനാവസ്ഥയുടെ ഒരു ഘട്ടത്തിലും ഒരിക്കലും സുഗതമോ ഭദ്രമോ ആയിത്തീരാൻ സാധ്യമല്ലെന്നും ഏവരും തിരിച്ചറിയുന്നു. ഭൗതിക പരിഷ്കാരത്തിന്റെയും ആയിക പുരോഗതിയാൽ വശീകരിക്കപ്പെടുന്നവർ തീർച്ചയായും ഭ്രാന്തന്മാരാണ്. സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും നാമങ്ങളാലുള്ള ഇന്ദ്രജാല പ്രകടനം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇത് ഭൂമി, ജലം, അഗ്നി എന്നിവയെ പോലുള്ള ദ്രവ്യങ്ങളുടെ വിഭ്രമിപ്പിക്കുന്ന സൃഷ്ടിയല്ലാതെ മറ്റൊന്നുമല്ല. കെട്ടിടങ്ങൾ, സാധന സാമഗ്രികൾ, കാറുകൾ, ബംഗ്ലാവുകൾ, മില്ലുകൾ, വ്യവസായശാലകൾ, സമാധാനം, യുദ്ധം അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പരമപരിപൂർണതയായ അണുശക്തിയും ഇലക്ട്രോണിക്സും എല്ലാം ഭൗതിക ഘടകങ്ങളുടെയും അവയുമായി ചേർന്ന് സംഭവിക്കുന്ന ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളുടെയും അമ്പരപ്പിക്കുന്ന വെറും നാമങ്ങൾ മാത്രം. ഭഗവത് ഭക്തനെ അവയെക്കുറിച്ചെല്ലാം ശരിക്കും അറിയാവുന്നതിനാൽ തിരമാലകളുടെ പ്രലാപങ്ങളെപ്പോൽ ഒട്ടും പ്രധാനമല്ലാത്ത
വെറും നാമങ്ങൾ മാത്രമായ യഥാർത്ഥമേ അല്ലാത്ത അനാവശ്യ വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് ഭക്തന് ഒട്ടും താല്പര്യമില്ല. മഹാരാജാക്കന്മാരും നേതാക്കളും യോദ്ധാക്കളും അന്യോന്യം യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ചരിത്രത്തിൽ അവരുടെ നാമം നിലനിർത്താനാണ്. കാലക്രമേണ അവർ വിസ്മരിക്കപ്പെടുകയും ചരിത്രത്തിൽ മറ്റൊരു കാലഘട്ടത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യും. എന്നാൽ ചരിത്രവും ചരിത്ര പുരുഷന്മാരും മിന്നുന്ന കാലത്തിന്റെ എത്രത്തോളം വ്യർത്ഥമായ ഫലങ്ങളാണെന്ന് ഭക്തന്മാർ മനസ്സിലാക്കുന്നു. സമ്പത്ത്, സ്ത്രീകൾ, പ്രശസ്തി തുടങ്ങിയവയെ ഫലേച്ഛാകർമ്മികൾ മഹാഭാഗ്യമായി കരുതുകയും കാക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവസ്ഥിതരായവർക്ക് അത്തരം മിഥ്യയായ കാര്യങ്ങളിൽ ഒട്ടും താല്പര്യമുണ്ടാകില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വ്യർത്ഥമാണ്, അഥവാ വെറും സമയം പാഴാക്കലാണ്. മനുഷ്യ ജീവിതത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാകിയാൽ പ്രബുദ്ധനായ ഒരുവൻ സമയം വിനിയോഗിക്കുന്നതിൽ നിശ്ചയമായും അത്യന്തം ശ്രദ്ധാലുവായിരിക്കണം. ഒരുവൻ ഭൗതിക ലോകത്തിൽ ആനന്ദത്തിനായി വ്യർത്ഥമായി ചെലവിടുന്ന ഒരു നിമിഷത്തിന് ദശലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളാൽ പോലും പകരമാവില്ല. ആകയാൽ മായയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും അല്ലെങ്കിൽ ജീവിതത്തിന്റെ മായിക പ്രവർത്തനത്തിൽ നിന്നും മുക്തനാകാൻ ആഗ്രഹിക്കുന്ന അതീന്ദ്രിയവാദി ഫലേച്ഛാകർമ്മികളുടെ ബാഹ്യഭാവങ്ങളാൽ വശീകരിക്കപ്പെടരുതെന്ന് മുന്നറിയിപ്പ് നൽകി. ആത്മസാക്ഷാത്കാരത്തെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള മനുഷ്യ ജീവിതം ഒരിക്കലും ഇന്ദ്രിയ പൂരണത്തിനുള്ളതല്ല. ഈ വിഷയത്തെക്കുറിച്ച് ആരംഭം മുതൽ അവസാനം വരെ ശ്രീമദ് ഭാഗവതം നമുക്ക് ശാസ്ത്രീയമായി ഉപദേശം നൽകും. മാനവ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനായി മാത്രം ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഈ പരമപരിപൂർണതയെ ലക്ഷീകരിക്കുന്ന സംസ്കാരം അനാവശ്യ കാര്യങ്ങൾ നിർമ്മിക്കുന്നതിൽ ഒരിക്കലും വ്യാപൃതമാവുകയില്ല. അത്തരമൊരു സംസ്കാരം ജീവിതത്തിലെ കേവല ആവശ്യകതകളെ മാത്രം സ്വീകരിക്കുവാൻ അല്ലെങ്കിൽ നഷ്ടക്കച്ചവടത്തെ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന സൂത്രത്തെ അനുകരിക്കുവാൻ മനുഷ്യരെ സജ്ജരാക്കും. ജീവസത്ത യഥാർത്ഥത്തിൽ ആത്മാവും ജീവസത്തയുടെ ആത്മീയ വികാസം അനിവാര്യവുമാവുകയാൽ നമ്മുടെ ഭൗതിക ശരീരങ്ങളും അവയുമായി ബന്ധപ്പെട്ട ജീവിതവും നഷ്ടക്കച്ചവടങ്ങളാണ്. മാനവ ജീവിതം ഈ പ്രധാന ഘടകത്തിന്റെ സാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചുള്ളതാകുന്നു. മാത്രമല്ല ജീവിതത്തിന്റെ കേവല ആവശ്യകതകളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് ഭൗതിക സുഖ ആസ്വാദനങ്ങൾക്കായി ഉന്മത്തനാവുക പോലെയുള്ള മറ്റ് ആകൂതങ്ങളിലേക്ക് മാനവശക്തിയെ വ്യതിചലിപ്പിക്കാത്ത ഭഗവത് അനുഗ്രഹത്തെ ഏറ്റവും ആശ്രയിച്ചും കൊണ്ട് ഒരുവൻ തദനുസരണ പ്രവർത്തിക്കണം. ആത്യന്തികമായി യുദ്ധത്തിലും ക്ഷാമത്തിലും അവസാനിക്കുന്ന നാഗരികത്വത്തിന്റെ ഭൗതിക പുരോഗതിയെ അസുരന്മാരുടെ ആചാരശിഷ്ടത അഥവാ ആസുര സംസ്കാരം എന്ന് വിശേഷിപ്പിക്കും. സാധാരണ ജീവിതത്തിനും ഉയർന്ന ചിന്താഗതിക്കും കഠിനത ഉണ്ടായാൽ പോലും അവന്റെ ദൃഢനിശ്ചയത്തിൽ നിന്നും ഒരിഞ്ച് പോലും വ്യതിചലിക്കാതിരിക്കാൻ മനസ്സാൽ സ്ഥിരീകൃതനാകാൻ അതീന്ദ്രിയവാദിയെ ഉപദേശിക്കും. അതീന്ദ്രിയവാദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രിയാസ്വാദകരുമായി ഉറ്റബന്ധം സ്ഥാപിക്കുന്നതും അവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും ആത്മഹത്യാപരമാണ്. എന്തെന്നാൽ അത്തരം നയങ്ങൾ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യപ്രാപ്തിക്ക് ഭംഗം വരുന്നു. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ സന്ദർശനം പരീക്ഷിത് മഹാരാജാവിന് അദ്ദേഹത്തിന്റെ ആവശ്യകത നേരിട്ടപ്പോഴായിരുന്നു. യഥാർത്ഥ മുക്തി കാക്ഷിക്കുന്നവരെ സഹായിക്കേണ്ടതും മുക്തിക്ക് ഹേതുവായവരെ അവയെ നിലനിർത്തേണ്ടതും ഒരു അതീന്ദ്രിയവാദിയുടെ കർത്തവ്യമാകുന്നു. ഒരു രാജാവായി നാടുവാണിരുന്ന കാലം പരീക്ഷിത് മഹാരാജാവ് ശ്രീ ശുകദേവ ഗോസ്വാമിയെ ഒരിക്കലും കണ്ടുമുട്ടിയിരുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. ഒരു അതീന്ദ്രിയവാദിയുടെ പ്രവർത്തന രീതികളെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ വിവരിക്കും. നമുക്ക് ഈ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്യാംശിതോം കിം കശിപൈ പ്രയാസൈർ ബാഹോ സ്വസിദ്ധേ ഉപബർഹണൈ കിം സത്യാഞ്ജലൗ കിം പുരുദാന്ന പാത്ര്യാ ദിഗ്ലക്കാലദൗ സദീ കിം ദൂഗലൈ സത്യാംശിതോ കിം കശിപൗ പ്രയാസൈർ ബാഹോ സ്വസിദ്ധോ ഉപബർഹണൈ കിം സത്യാഞ്ജലൗ കിം പുരുദാന്ന പാത്ര്യാ ദിഗ്ലാകലാദോ സദി കിം ദുകൂലേ. സത്യം ഉണ്ടായിരിക്കുമ്പോൾ ശിതോ പാർത്ഥിവമായ സമതലങ്ങൾ കിം ആവശ്യകതകൾ എവിടെയാണ്
കശിപോ ശയ്യയുടെയും ചെറുഗൃഹങ്ങളുടെയും പ്രയാസഹേ ആയി യത്നിക്കുക. ബാഹു കൈകൾ സ്വസിദ്ധേ ആത്മസംതൃപ്തനാവുക. ഹി തീർച്ചയായും ഉപബർഹനെ കട്ടിലിന്റെയും കിടക്കയുടെയും കിം എന്താണ് ഉപയോഗം സതി ഉള്ളപ്പോൾ. അഞ്ചലോ കൈപ്പത്തികൾ കിം ഉപയോഗം എന്താണ്. പുരുത വൈവിധ്യങ്ങളായ അന്ന പൂജ്യങ്ങൾ. പാത്രിയ പാത്രങ്ങൾ. ദിക് തുറന്ന സ്ഥലം. വൽക്കല ആദു മരത്തോൾ. സതി ഉണ്ടായിരിക്കുമ്പോൾ കിം എന്താണ് പ്രയോജനം. ദുബുലൈഹി വസ്ത്രങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. കിടന്നുറങ്ങാൻ വിശാല സമതല ഭൂമിയുള്ളപ്പോൾ ശയ്യയുടെയും ചെറുഗൃഹങ്ങളുടെയും ആവശ്യം എന്താണ്. ഒരുവന് സ്വന്തം കരങ്ങൾ ഉപയോഗിക്കാമെന്നിരിക്കെ തലയുടെ ആവശ്യം എന്താണ്. ഒരുവൻ അവന്റെ കൈപ്പത്തികൾ ഉപയോഗിക്കാമെന്നിരിക്കെ വിവിധ തരത്തിലുള്ള പാത്രങ്ങളുടെ ആവശ്യമില്ല. യഥേഷ്ടം ആഭരണങ്ങൾ അല്ലെങ്കിൽ മരപുരികൾ ഉള്ളപ്പോൾ വസ്ത്രങ്ങളുടെ ആവശ്യമുണ്ടോ. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ്. സംരക്ഷണത്തിനും ശാരീരിക സുഖത്തിനുമായി ജീവിത ആവശ്യങ്ങൾ അനാവശ്യമായി വർദ്ധിപ്പിക്കരുത്. അത്തരം മായിക സന്തോഷങ്ങളുടെ വ്യർത്ഥമായ അന്വേഷണങ്ങളിൽ മാനവശക്തി പാഴായി പോകും. ഒരുവൻ തറയിൽ സുഖമായി കിടന്നുറങ്ങാമെന്നിരിക്കെ എന്തിനാണ് മൃദുവായ കിടക്കയ്ക്കും സുഖസ്പർശമായ മെത്തയ്ക്കും വേണ്ടി എത്തിക്കുന്നത്. തലയണ കൂടാതെ പ്രകൃതിയാൽ കനിഞ്ഞു നൽകപ്പെട്ട മൃദുവായ കൈപ്പത്തികളുടെ സഹായത്താൽ ഒരുവന് സുഖമായി വിശ്രമിക്കാമെന്നുള്ളപ്പോൾ തലയണ അന്വേഷിച്ചു പോകേണ്ട ആവശ്യം. മൃഗങ്ങളുടെ സാമാന്യ ജീവിതത്തെക്കുറിച്ചുള്ള പഠനത്തിൽ ഏർപ്പെടുന്ന വശം അവയ്ക്ക് വലിയ കെട്ടിടങ്ങളോ സാധന സാമഗ്രികളോ മറ്റു ഗൃഹോപകരണങ്ങളോ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ബുദ്ധിയില്ലാതിരുന്നിട്ട് കൂടി അവ തുറന്ന പ്രദേശങ്ങളിൽ വസിച്ചുകൊണ്ട് ആരോഗ്യപൂർണമായ ജീവിതം നയിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവർക്കറിയില്ല. എന്നിട്ടും മനുഷ്യരെക്കാൾ ആയാസരഹിതമായി ആരോഗ്യപൂർണമായ ജീവിതം അവ നയിക്കും. മാനവ സംസ്കാരം മൃഗജീവിതത്തിലേക്ക് തിരിയണമെന്നോ നാഗരികത, വിദ്യാഭ്യാസം, സഭ്യത എന്നിവ കൂടാതെ മനുഷ്യർ വനത്തിൽ നഗ്നരായി ജീവിക്കണമെന്നോ ഇത് അർത്ഥമാക്കുന്നില്ല. ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മൃഗജീവിതം നയിക്കാൻ സാധ്യമല്ല. അതിലുപരി കലാശാസ്ത്രം, കവിത, തത്വശാസ്ത്രം എന്നിവയിൽ അർത്ഥവത്തായ ബുദ്ധി ഉപയോഗിക്കാൻ അവൻ ശ്രമിക്കണം. അവിധം മാനവ സംസ്കാര മുന്നേറ്റത്തെ സഹായിക്കുവാൻ അവന് കഴിയുന്നു. എന്നാൽ മൃഗങ്ങളെക്കാൾ അത്യന്തം ശ്രേഷ്ഠമായ മാനവ ജീവിതത്തിന്റെ കരുതൽ ശക്തിയെ ആത്മസാക്ഷാത്കാരത്തിനായി മാത്രം വിനിയോഗിക്കണമെന്ന ആശയം ശ്രീ ശുകദേവ ഗോസ്വാമി ഇവിടെ നൽകിയിരിക്കുന്നു. മനുഷ്യ ജന്മത്തിലല്ലാതെ മറ്റൊരു ജന്മത്തിലും സാധ്യമാകാത്ത ഭഗവാനുമായി നമുക്ക് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്കായിരിക്കണം മാനവ സംസ്കാരത്തിന്റെ വികാസം. മാഞ്ഞു പോകുന്ന മായാരൂപങ്ങളെ പോലെ കരുതി ഭൗതിക ദർശനത്തിന്റെ നിരർത്ഥകതയെ ഒരുവൻ തീർച്ചയായും തിരിച്ചറിയണം. മാത്രമല്ല ജീവിത ക്ലേശങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും ഒരുവൻ നിശ്ചയമായും യത്നിക്കണം. ഇന്ദ്രിയസുഖങ്ങൾ സമ്മേളിച്ച പരിഷ്കൃത മൃഗസംസ്കാരത്താലുള്ള ആത്മതൃപ്തി മതിഭ്രമമാകുന്നു. അത്തരം സംസ്കാരത്തിന് നാമമാത്രമായ വില പോലുമില്ല. അത്തരം മിഥ്യാപ്രവർത്തനങ്ങളുടെ അനുശീലനത്താൽ മനുഷ്യൻ മായയുടെ മുഷ്ടിബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുന്നു. നല്ല സാധന സാമഗ്രികളാൽ പൂർണ്ണസജ്ജമായ രമ്യകർമ്മങ്ങളിലോ ജീവിത സൗകര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നവയോട് കൂടിയോ അല്ല പൂർവ്വകാലത്ത് സന്യാസി വര്യന്മാരും ഋഷികളും ജീവിച്ചിരുന്നത്. അവർ ചെടുകുടിലുകളിലും വൃക്ഷവാടികളിലും വസിക്കുന്നതും നിലത്തിരിക്കുന്നതും പതിവാക്കിയിരുന്നു. എന്നിട്ടും അവർ അക്ഷയനിധികളാകുന്ന ഉത്കൃഷ്ടമായ ജ്ഞാനം പരിപൂർണതയോടെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ശ്രീധരൂപ ഗോസ്വാമിയും ശ്രീ സനാതന ഗോസ്വാമിയും രാജ്യത്തെ ഉന്നത പദവിയുള്ള മന്ത്രിമാരായിരുന്നു. എന്നാൽ ഒരു വൃക്ഷച്ചുവട്ടിൽ ഒരു രാത്രി മാത്രം ചെലവിട്ട് അതീന്ദ്രിയ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന മഹത് ലേഖനങ്ങൾ രചിക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഒരേ വൃക്ഷച്ചുവട്ടിൽ 2 രാത്രികൾ പോലും കഴിയാൻ അവർക്കായില്ല. അങ്ങനെയാണെന്നിരിക്കെ അവർക്ക് ആധുനിക സുഖസൗകര്യങ്ങളോട് കൂടിയ മുറികളിൽ വസിക്കാൻ കഴിയുന്ന കാര്യം പറയാനുണ്ട്. എന്നിട്ടും ആത്മസാക്ഷാത്കാരത്തെ കുറിക്കുന്ന അതിമഹത്തായ ഗ്രന്ഥങ്ങൾ നമുക്ക് നൽകുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പുരോഗമനോന്മുഖമായ സംസ്കാരത്തിന് ജീവിത സൗകര്യങ്ങൾ യഥാർത്ഥത്തിൽ സഹായകമല്ല. മാത്രവുമല്ല അത്തരം പുരോഗമനപരമായ ജീവിതത്തിന് അവ കൂടുതൽ ഹാനികരവുമാണ്. മനുഷ്യ ജീവിത വ്യവസ്ഥിതിയെ സംബന്ധിക്കുന്ന 4 വിഭാഗങ്ങളും അഥവാ 4 വർണ്ണങ്ങളും അനുക്രമികമായ സാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന 4 വിഭാഗങ്ങളും 4 ആശ്രമങ്ങളും ഉള്ള
സനാതന ധർമ്മ സമ്പ്രദായത്തിൽ അഭിവൃദ്ധമാകുന്ന ജീവിതത്തിന്റെ സൗഭാഗ്യപ്രദമായ പരിസമാപ്തിക്ക് യഥേഷ്ടം അവസരങ്ങളും പ്രചുര നിർദ്ദേശങ്ങളും, മാത്രമല്ല ജീവിതത്തിന്റെ അഭികാമ്യമായ ലക്ഷ്യം പ്രാപ്തമാക്കുന്നതിന് സന്യാസ ജീവിതം സ്വച്ഛയാൽ സ്വീകരിക്കണമെന്നും ആത്മാർത്ഥതയുള്ള അനുവർത്തികളോട് അതിൽ ഉപദേശിച്ചിരിക്കുന്നു. ആരംഭത്തിൽ തന്നെ ആത്മസംയമവും അഥവാ ഇന്ദ്രിയ നിഗ്രഹവും സന്യാസ ജീവിതവും ശീലിക്കാത്ത ഒരുവൻ ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിച്ചതുപോലെ ജീവിതത്തിന്റെ അനന്തര ഘട്ടത്തിലെങ്കിലും ആ അനുശീലനത്തിലേക്ക് കടക്കാൻ തീർച്ചയായും എത്തിക്കണം. അത് അഭികാമ്യമായ വിജയം പ്രാപ്തമാക്കാൻ ഒരുവനെ നിശ്ചയമായും സഹായിക്കും. ശ്രീല പ്രഭുപാദിക്ക് നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരശങ്കരായ രാധികായ കൃഷ്ണായ കൃഷ്ണമത്തായ ശ്രീപ്രഭുപാദിക്ക് നിതായ ഗൗരപ്രേമാദിക്ക്. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ പറയുന്ന മൂന്നാമത്തെ ശ്ലോകത്തിൽ നാമമാത്രങ്ങളായ ലോകത്ത് വസിക്കുന്നിടത്തോളം കാലം പ്രബുദ്ധനായ വ്യക്തി ആവശ്യമായ അഥവാ അൽപിഷ്ടമായ ആവശ്യകതകൾക്ക് മാത്രമേ യത്നിക്കാവൂ. അത് നിശ്ചയമായും ബുദ്ധിപൂർവം സ്ഥിരീകൃതനും അത്തരം എല്ലാ പ്രയത്നങ്ങളും ഫലശൂന്യമായ കഠിനാധ്വാനം ഒഴികെ മറ്റൊന്നുമല്ലെന്ന് നിരൂപിക്കാൻ കഴിവുള്ളവനുമാകിയാൽ അനാവശ്യമായ കാര്യങ്ങൾക്ക് അയാൾ ഒരിക്കലും പരിശ്രമിക്കുകയും. ഈ ലോകത്ത് വസിക്കുമ്പോൾ അത്രയും അത്യാവശ്യമായ കാര്യങ്ങൾക്ക് മാത്രമേ ഒരു പ്രബുദ്ധനായിട്ടുള്ള വ്യക്തി പരിശ്രമിക്കേണ്ടതുള്ളൂ, യത്നിക്കേണ്ടതുള്ളൂ എന്ന് പറയും. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫലശൂന്യമായ കഠിനാധ്വാനമാണെന്ന് അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് മനസ്സിലാക്കൂ. അങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങൾ ഒരിക്കലും പരിശ്രമിക്കുകയില്ലായിരുന്നു ഇവിടെ ശിവദേവ ഗോസ്വാമി പറയും. പ്രഭുപാദരിയുടെ ഭാവാർത്ഥം പറയുന്നു, വെറും സമയം പാഴാക്കലാണെന്ന് ഭക്തർ കരുതുന്ന ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഭാഗവത ധർമ്മം അഥവാ ശ്രീമദ് ഭാഗവത നിഷ്ഠ. നമ്മള് ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ, ഈ ഭൗതിക ലോകത്തില് സുഖകരമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ കഴിയാനായിട്ടാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കും അല്ലെ. പറയുകയുണ്ടായി ഇന്നലത്തെ ക്ലാസ് അല്ലെ, ഇത് ദുഃഖാലയം അശാശം, ഇവിടെ സുഖം ഒരിക്കലും ലഭിക്കില്ല. യഥാർത്ഥ ആനന്ദം ലഭിക്കുന്നത് ഈ ഭഗവത് നാമത്തിലാണ്. അപ്പൊ ഇവിടെ പ്രഭുപാദര് പറയുന്നു, ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ചൊക്കെ പറയുന്നു അല്ലെ. ഇന്ന് എല്ലാവർക്കും അറ്റാച്ച്മെന്റ് ഉള്ള സാധനം മൊബൈലൊക്കെയാണല്ലേ. എന്നാൽ ആ കാലത്ത് മൊബൈലൊന്നും ഇല്ലാതെ കൊണ്ട് അത് ഇതിൽ കൊടുത്തിരിക്കുന്നില്ല. ഇലക്ട്രോണിക്സ് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നു, കെട്ടിടങ്ങൾ, സാധന സാമഗ്രികൾ, കാറുകൾ, ബംഗ്ലാവുകൾ, മില്ലുകൾ, വ്യവസായശാലകൾ, സമാധാനം, യുദ്ധം അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പരിപൂർണതയായ അണുശക്തിയും ഇലക്ട്രോണിക്സും എല്ലാം ഭൗതിക ഘടകങ്ങളുടെയും അവയുമായി ചേർന്ന് സംഭവിക്കുന്ന ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളുടെയും അമ്പരപ്പിക്കുന്ന വെറും നാമങ്ങൾ മാത്രമാണ്. ഭഗവത് ഭക്തനെ അവയെക്കുറിച്ചെല്ലാം ശരിക്കും അറിയാവുന്നതിനാൽ തിരമാലകളുടെ
പ്രലാപങ്ങളെ പോൽ ഒട്ടും പ്രധാനമല്ലാത്ത വെറും നാമങ്ങൾ മാത്രമായ യാഥാർത്ഥ്യമേ അല്ലാത്ത അനാവശ്യ വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് ഭക്തന് ഒട്ടും താല്പര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള വസ്തുക്കളുള്ള ഇതെല്ലാം ഭൗതികമായിട്ടുള്ള വസ്തുക്കളാണ്. അതിലൊന്നും ഒരിക്കലും ഒരു അതീന്ദ്രിയവാദി അദ്ദേഹം അതിലൊന്നും സന്തോഷം കണ്ടെത്തുന്നില്ല, അല്ലെ? എന്നാൽ ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണെങ്കിലാണ് സന്തോഷം ഉണ്ടാവും. ഒരു പുതിയ കാറ് വാങ്ങിച്ച് അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെച്ചാൽ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിയാലാണ് സന്തോഷം ഈ ഭൗതിക ലോകത്തിൽ ലഭിക്കുക, അല്ലെ? എന്നാൽ അതൊന്നും വേണ്ട എന്നല്ല, അത് വേണം. എന്നാൽ അനാവശ്യമായിട്ട് നമ്മൾ എന്താ പറയാ, മറ്റുള്ളവരെ ഇന്ന് എല്ലായിടത്തും മത്സരമാണ്, അല്ലെ? അടുത്ത വീടിനേക്കാളും കുറച്ചുകൂടി ഒരു നില കൂടി വലിയ വീടായിരിക്കണം നമ്മുടെ, അതിനേക്കാളും വലിയൊരു കാറായിരിക്കണം, അപ്പുറമുള്ളത് ചെറിയൊരു കാറാണെങ്കിൽ അതിലും വലുതായിരിക്കണം നമ്മുടെ കാർ. അങ്ങനെയല്ല, നമ്മള് എന്താ പറയാ, അതിനൊരു മത്സരമായിട്ട് എടുത്തിട്ട് ഇങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെ ദൂർത്ത് അടിച്ച് ജീവിക്കാതിരിക്കുക. നമുക്ക് ജീവിതത്തിൽ ആവശ്യമായിട്ട് വേണ്ടുന്നത് എന്താണോ അത് മാത്രം നമ്മൾ സ്വീകരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത് പറയും. അപ്പൊ പിന്നീട് നേതാക്കളെ കുറിച്ചും രാജാക്കന്മാരും യോദ്ധാക്കളും അവരൊക്കെ എന്തിനാണ് ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നത്? ചരിത്രത്തിൽ അവരുടെ നാമം നിലനിർത്താനാണ്. കാലക്രമേണ അവർ വിസ്മരിക്കപ്പെടുകയും ചരിത്രത്തിൽ മറ്റൊരു കാലഘട്ടത്തിൽ കൊടുക്കുകയും ചെയ്തു. എത്രയോ രാജാക്കന്മാരും എത്രയോ വലിയ നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്നു, അല്ലെ? അവരൊക്കെ കുറച്ചു കാലം ഭരിച്ചു, അവരൊക്കെ ഇവിടെ നിന്നും പോയി, അല്ലെ? അവരുടെ നാമവും പതുക്കെ പതുക്കെ പിന്നീട് വിസ്മരിക്കപ്പെടും, ഇല്ലാതായിത്തീരും. എന്നാൽ ചരിത്രവും ചരിത്ര പുരുഷന്മാരും ഇന്നുന്ന കാലത്തിന്റെ എത്രത്തോളം വ്യർത്ഥമായ ഫലങ്ങളാണെന്ന് ഭക്തന്മാർ മനസ്സിലാക്കും. സമ്പത്തും സ്ത്രീകളും പ്രശസ്തി തുടങ്ങിയവയെ ഫലേച്ഛകർമാദികളും മഹാഭാഗ്യമായി കരുതുകയും കാക്ഷിക്കുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ അവസ്ഥിതരായവർക്ക് അത്തരം മിഥ്യയായ കാര്യങ്ങളിലൊട്ടും താല്പര്യമുണ്ടാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വ്യർത്ഥമാണ്, അഥവാ വെറും സമയം പാഴാക്കലാണ്. സമ്പത്ത്, സ്ത്രീകൾ, പ്രശസ്തി, അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യാഷ്ടകത്തിൽ പറയും, നദനം ന ജനം ന സുന്ദരീം കവിതാം വാം ജഗദീശ കാമയെ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തി അഹേതു. എനിക്ക് എന്താ പറയാ, ധാരാളം ധനം ആവശ്യമില്ല, എനിക്ക് സുന്ദരികളായ തരുണികളിലും ആഗ്രഹമില്ല, എനിക്ക് പ്രശസ്തിയും ആവശ്യമില്ല, എനിക്ക് എത്രയെത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതിലൊക്കെ അങ്ങയിൽ അഹേതുകമായിട്ടുള്ള ഭക്തി ഉണ്ടായാൽ മതി, അങ്ങയെ ഓർക്കാനായിട്ട് സാധിച്ചാൽ മതി, അങ്ങയുടെ നാമം ജപിക്കാനായിട്ട് സാധിച്ചാൽ മതി. ഇതാണ് ഒരു ഭക്തന്റെ മനോഭാവം. അല്ലാതെ എനിക്ക് വലിയ ആളാവണം, എന്നെ എല്ലാവരും അംഗീകരിക്കണം, അറിയപ്പെടണം, പ്രശസ്തി ഉണ്ടാവണം, ഇതൊന്നുമല്ല. അല്ലെ എനിക്ക് ധാരാളം ധനം വേണം, ഒന്നുമല്ല, അല്ലെ? അതൊക്കെ വെറുതെ സമയം പാഴാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മള് ജീവിതത്തിലെ നമ്മള് ഈ ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ എത്രമാത്രം നമ്മുടെ സമ്പത്ത് ബാക്കിയുണ്ടോ അതൊക്കെ അനാവശ്യമായിട്ടുള്ളതാണ്. നമ്മള് അത്രയും സമ്പത്ത് ഉണ്ടാക്കാനായിട്ടുള്ള സമയവും കാലവും ഒക്കെ വെറുതെ നഷ്ടപ്പെടുത്തിക്കളും. അപ്പൊ എത്ര ലക്ഷമുണ്ട്, എത്ര കോടിയുണ്ട് ബാങ്ക് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുമ്പോൾ അത്രയും പൈസ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ അത് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, അല്ലെ? അത് അത്രയും കാലം നമ്മൾ അതിനായിട്ട് മാറ്റിവെച്ചിട്ടുള്ള കാലം അത്രയും വെറുതെ പാഴാക്കി പോവുകയായിരുന്നു എന്നുള്ള കാര്യം. അപ്പോ യഥാർത്ഥത്തിൽ അതല്ല ഇവിടെ പ്രഭുപാദർ പറയുന്നത്. നമുക്ക് എന്താണോ അത്യാവശ്യമായിട്ടുള്ളത്, ശുകദേവ ഗോസ്വാമി പറയുന്നു, എന്താണോ നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ളത് അത് മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റുള്ളതിനെയൊക്കെ എന്താ പറയാ ഒഴിവാക്കുക എന്ന് പറയും, അല്ലെ? ഭക്തി ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്കുണ്ടാവും, ജ്ഞാനവും വൈരാഗ്യവും, അല്ലെ? ജ്ഞാനം എല്ലായിടത്തും കാണാം, വൈരാഗ്യം, വിരക്തി അത് കാണുക വളരെ ചുരുക്കം മാത്രമാണ്. ഓ നമുക്ക് കാണാം, യഥാർത്ഥ ബ്രഹ്മചാരി ആശ്രമത്തിൽ ജീവിക്കുന്നവര് അവരുടെ അടുത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടാവും, എന്നാൽ അതൊന്നും അവരൊരിക്കലും ഉപയോഗിക്കില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ ടെമ്പിളിൽ പോലും ടെമ്പിൾ പ്രസിഡന്റ് പോലും അദ്ദേഹത്തിന്റെ റൂമിൽ AC ഉണ്ട്,
ബെഡുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ അദ്ദേഹം അവിടെ തറയിലൊരു പുല്ലുവായ വിരിച്ചിട്ട് അതിലാണ് കിടന്നത്. അപ്പോ അങ്ങനെയുള്ള യഥാർത്ഥമായിട്ട് ആ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാക്കിയവര് ഭൗതികമായിട്ടുള്ള മറ്റു വസ്തുക്കൾ അമിതമായിട്ട് ഉപയോഗിക്കുകയോ അതിലൊന്നും ആകൃഷ്ടരാവുകയോ ഒന്നും ചെയ്യില്ല, അല്ലെ? പലരും എന്താ പറയാ, ബ്രഹ്മചര്യ ആശ്രമം എന്ന് പറയുന്നത് തന്നെ അത് കൂടുതൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള തപശ്ചര്യയാണ്, അല്ലെ? അതിന് ധാരാളം കാര്യങ്ങൾ ആ ജീവിതത്തിൽ പാലിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു ഭൗതികവാദിയും ഒരു ബ്രഹ്മചാരിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാ സൗകര്യങ്ങളും എനിക്ക് വേണം, എനിക്ക് കാറ് വേണം, നല്ല AC റൂം വേണം, അല്ലെ? എനിക്ക് പ്രസാദമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ ഡൈനിങ് ടേബിളും ചെയറും ഒക്കെ വേണം. ഇതെല്ലാം യഥാർത്ഥത്തില് എന്താ പറയാ, പ്രഭുപാദർ പറഞ്ഞ പോലെ എന്താ സിമ്പിൾ ആയിട്ടുള്ള ജീവിതവും ഉയർന്ന ചിന്താഗതി, സിമ്പിൾ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ്, അത്രയും ലളിതമായിട്ടുള്ള ജീവിതവും ഉയർന്ന ചിന്താഗതി, അല്ലെ? അല്ലാതെ എന്താ പറയാ, ഭൗതികമായിട്ടുള്ള ആസക്തികൾ കൂടുതൽ വെച്ച് പുലർത്തുകയും ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി നേടുകയും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നത് പറയുന്നത് വളരെ പ്രയാസം പിടിച്ച കാര്യങ്ങളാണ്. ഓരോരോ ആശ്രമത്തിന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ ബ്രഹ്മചര്യ ആശ്രമത്തില് അങ്ങനെയുള്ള തരത്തിൽ ജീവിക്കണം. സ്ത്രീകളുമായിട്ടും അധികം ബ്രഹ്മചാരികൾക്ക് കൂടുതലായിട്ട് ബന്ധമൊന്നും പാടില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു പോലും അതിനെ എതിർത്തിരുന്നു. അങ്ങനെ ഇനി ഭാവിയിൽ ഉണ്ടാതിരിക്കാതിരിക്കാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ഛോട്ടാ ഹരിദാസിനെയൊക്കെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ പഠിക്കും. അപ്പൊ ഓരോരോ ആശ്രമത്തിന് ഓരോരോ ധർമ്മങ്ങളുണ്ട്. അപ്പൊ അത് പ്രകാരം ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് അത് വളരെ കൂടുതൽ പ്രയോജനപ്പെടും. മറ്റുള്ള ഭൗതികമായിട്ടുള്ള മറ്റുള്ള വസ്തുക്കളിലൊന്നും അവർക്ക് യാതൊരു താല്പര്യവും ഉണ്ടാവുന്നില്ല. ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നു, മനുഷ്യ ജീവിതത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാകിയാൽ പ്രബുദ്ധനായ ഒരുവൻ സമയം വിനിയോഗിക്കുന്നതിൽ നിശ്ചയമായും അത്യന്തം ശ്രദ്ധാലുവായിരിക്കണം. ഒരുവൻ ഭൗതിക ലോകത്തിൽ ആനന്ദത്തിനായി വ്യർത്ഥമായി ചെലവിടുന്ന ഓരോ നിമിഷത്തിന് ദശലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളാൽ പോലും പകരമാവില്ല. നമ്മുടെ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു മിനിറ്റ് നമുക്ക് വീണ്ടും ലഭിക്കാനായിട്ട് ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ കൊടുത്താൽ പോലും ഒരിക്കലും അത് തിരിച്ചു കിട്ടില്ല, അല്ലെ? പോയത് തന്നെയാണ്. അല്ലെ? നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം. നമ്മൾ അനാവശ്യമായിട്ട് അങ്ങനെ സമയം ചെലവാക്കരുത് എന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറയും. നമ്മുടെ സമയം ഓരോ പ്രാവശ്യം കുറഞ്ഞുകൊണ്ടേയിരിക്കില്ല, അല്ലെ? നമ്മൾ ഓരോ വർഷവും എന്താ പറയാ ജന്മദിനമൊക്കെ ആഘോഷിക്കും, ബർത്ത്ഡേ, അല്ലെ? നമ്മള് എന്താ പറയാ മെഴുകുതിരിയൊക്കെ കത്തിച്ച് അതൊക്കെ പുതുക്കിയെടുത്തിട്ട് ആഘോഷിക്കുകയൊക്കെ ചെയ്യും, അല്ലെ? അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെ? അപ്പോ നമ്മുടെ ജീവിതം അങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ എപ്പോഴാണ് നമ്മളെ മരണം പിടികൂടുക എന്നറിയില്ല, അല്ലെ? ഇവിടെ ശുകദേവ ഗോസ്വാമിക്ക് 7 ദിവസമാണ്. നമുക്കറിയില്ല എത്ര ഉണ്ടെന്ന്, എത്ര നിമിഷമുണ്ടെന്നോ, എത്ര ദിവസമുണ്ടോ എന്നും, അല്ലെ? ആ ഉണ്ടെങ്കിൽ തന്നെ 7 ദിവസം എപ്പോഴാണെന്നും നമുക്കറിയില്ല. ശുകദേവ ഗോസ്വാമിക്ക് പരീക്ഷിത് മഹാരാജാവിന് മനസ്സിലായിരുന്നു, അല്ലെ? പരീക്ഷിത് മഹാരാജാവിന് മനസ്സിലായി 7 ദിവസം അവസാനമായിട്ടുള്ള 7 ദിവസമായി എന്നത്. അതുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് പോവുകയും ശ്രീമദ് ഭാഗവതം കേൾക്കുകയൊക്കെ ചെയ്തത്, അല്ലെ? അപ്പൊ നമുക്കും അങ്ങനെയുള്ള ആ 7 ദിവസം എപ്പോഴാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ 7 മിനിറ്റേ ഉള്ളൂ എപ്പോഴാണെന്ന് നമുക്കറിയാം. അപ്പോ ഏത് സമയം വേണമെങ്കിലും മരണം നമ്മളെ പിടിക്കാം, അല്ലെ? അപ്പൊ അതിനു മുന്നേ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്നതിൽ നിന്നും ശ്രദ്ധ ഭഗവാനിലേക്ക് തിരിച്ചുവിടണം. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നതിനും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനും ഒക്കെ. അല്ലെങ്കിൽ പ്രഭുപാദർ ഇവിടെ പറയുന്നു, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അതിൽ ആസ്വദിക്കാനായിട്ട് ജീവിതം വ്യർത്ഥമാക്കുന്നവർക്ക് ഒരു നഷ്ട കച്ചവടമാണെന്ന് പറയുന്നു. ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ട് അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് എന്താ പറയാ
ആ ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം പാഴാക്കി കളയുന്നു. അതിന്റെ അടുത്ത ശ്ലോകത്തില് അതിനെ കുറിച്ചിട്ട് ചില പ്രഭുപാദർ വീണ്ടും വിശദീകരിക്കുന്നത്. അതീന്ദ്രവാദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ദ്രിയ ആസ്വാദകരുമായി ഉറ്റം ബന്ധം സ്ഥാപിക്കുന്നതും അവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും ആത്മഹത്യാപരമാണ്. എന്തെന്നാൽ അത്തരം നയങ്ങൾ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യപ്രാപ്തിക്ക് ഭംഗം വരുത്തും. മറ്റുള്ളവരുമായിട്ട് ഭക്തന്മാര് ഭക്തസംഘത്തിലാണ് കൂടുതൽ സന്തോഷം കണ്ടെത്തും അല്ലെ, സത്സംഗത്തില് ഭക്തന്മാരുമായിട്ട് അല്ലെ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് പറയാ, ഗ്രാമ്യ കഥകൾ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. രാഷ്ട്രീയം, സിനിമ, മറ്റുള്ള ഗോസിപ്പ്, ഇതൊക്കെയാണ് ചർച്ച ചെയ്യുക അല്ലെ. എന്നാൽ ഭക്തന്മാരുടെ ഇടയിൽ ഭക്തന്മാര് കാണുമ്പോൾ എന്താണ്, ഭഗവാന്റെ സത്കഥകളാണ് ചർച്ച ചെയ്യുക. ഇവിടെ പറയുന്നു, ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ സന്ദർശനം പരീക്ഷിത് മഹാരാജാവിന് അദ്ദേഹത്തിന്റെ ആവശ്യകത നേരിട്ടപ്പോഴാണ്. യഥാർത്ഥ മുക്തി കാക്ഷിക്കുന്നവരെ സഹായിക്കേണ്ടതും മുക്തിക്ക് ഹേതുവായവയെ നിലനിർത്തേണ്ടതും ഒരു അതീന്ദ്രവാദിയുടെ കർത്തവ്യമാകുന്നു. ഒരു രാജാവായി നാടുവാണിരുന്ന കാലം പരീക്ഷിത് മഹാരാജാവ് ശ്രീ ശുകദേവ ഗോസ്വാമി ഒരിക്കലും കണ്ടുമുട്ടിയിരുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. ഒരു അതീന്ദ്രവാദിയുടെ പ്രവർത്തന രീതികളെ കുറിച്ചാണ്. പരീക്ഷിത് മഹാരാജാവ് രാജാവായിട്ട് വാണിരുന്ന കാലത്ത് ശ്രീ ശുകദേവ ഗോസ്വാമിയെ കണ്ടിരുന്നില്ല അല്ലെ. അപ്പോഴും അദ്ദേഹം രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന എല്ലാ സമ്പൽ സമൃദ്ധിയോടും അപ്പോഴേ കൂടുതലായിട്ട് സീരിയസ് ആയിട്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല അല്ലെ. എന്നാൽ ആ മരണം അടുത്തു, 7 ദിവസം മാത്രമേ മരണമുള്ളൂ എന്ന്, മരണം 7 ദിവസം കൊണ്ട് സംഭവിക്കുമെന്ന് അറിഞ്ഞപ്പോഴേ അദ്ദേഹം മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് അദ്ദേഹം ജീവിതത്തെ മാറ്റിവെച്ചു അല്ലെ. അപ്പോഴേ ഭഗവാന്റെ തന്നെ പ്രതീതിയായിട്ടുള്ള ഗുരു ശ്രീ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തെ സന്ദർശിച്ചു. എപ്പോഴാണോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്, നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം, കേൾക്കണം, തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം ഈ ജന്മം തന്നെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുമ്പോഴേ നമ്മുടെ ഹൃദയത്തിലുള്ള ചൈത്യഗുരു പരമാത്മാവായിരിക്കുന്ന ആ ചൈത്യഗുരു തന്നെ ഒരു ഗുരുവിന്റെ രൂപത്തിൽ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും നമുക്ക് ആത്മീയ ഉന്നതിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നൽകുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴാണോ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ കൂടുതൽ സീരിയസ് ആയിട്ട് ചെയ്യാനും ആഗ്രഹിക്കുന്നു, അപ്പോഴേ ഗുരു നമ്മളെ അനുഗ്രഹിക്കും. പിന്നീട് 4-ാമത്തെ ശ്ലോകത്തില് ശുകദേവ ഗോസ്വാമി ഓരോ കാര്യങ്ങളെ കുറിച്ചും പറയുന്നു, ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും അല്ലെ. അപ്പൊ അത് ആത്മീയമായിട്ട് ഉയരണമെന്ന ചിന്തയോടുകൂടി അങ്ങനെയുള്ള തപശ്ചര്യകൾ ചെയ്യുന്നവരെ കുറിച്ചാണ് കൂടുതലായിട്ടും ഇവിടെ പറയുന്നത്. അവർക്ക് കിടന്നുറങ്ങാൻ വിശാലമായ സമതല ഭൂമിയുള്ളപ്പോൾ ശയ്യയുടെയും ചെറുഗൃഹങ്ങളുടെയും ആവശ്യം എന്താണ് എന്ന് ചോദിക്കും. ഒരുവിന് സ്വന്തം കരങ്ങൾ ഉപയോഗിക്കാമെന്നിരിക്കെ തലയുടെ ആവശ്യം എന്താണ്? ഒരുവന് അവന്റെ കൈപ്പത്തികൾ ഉപയോഗിക്കാമെന്നിരിക്കെ വിവിധ തരത്തിലുള്ള പാത്രങ്ങളുടെ ആവശ്യം എന്ത്? യഥേഷ്ടം ആഭരണങ്ങൾ അല്ലെങ്കിൽ മരപുരികളുള്ളപ്പോൾ വസ്ത്രങ്ങളുടെ ആവശ്യമുണ്ടോ? വിശാലമായിട്ടുള്ള സമതല ഭൂമിയുള്ളപ്പോഴേ എന്തിനാണ് കിടക്കയുടെയും കട്ടിലുകളുടെയും വീടിന്റെ ഒക്കെ ആവശ്യം എന്നാണ് ഇവിടെ ശുകദേവ ഗോസ്വാമി. നമ്മുടെ ചില പ്രഭുപാദർ പോലും ചിലപ്പോഴൊക്കെ ഭഗവാന്റെ ധാമിലൊക്കെ മണ്ണിലൊക്കെ കിടന്നുറങ്ങുന്നത്. ഭക്തന്മാരൊക്കെ പറയും, പ്രഭുപാദരൊക്കെ പറയും, ഞാൻ ആ അമ്മയുടെ മടിയിലാണ് കിടന്നത്, ഭൂമി മാതാവ് അല്ലെ. അതുപോലെ തന്നെ വൃന്ദാവനം രാധാറാണി മാതാവിന്റെ ആ മടിയിലാണ് കിടന്നുറങ്ങുന്നത്. നമുക്ക് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാല് രാധാ ദാമോദര ക്ഷേത്രത്തിൽ സിംഹപ്രഭുപാദരുടെ വീടുണ്ട്, ആദ്യകാലങ്ങളിൽ താമസിച്ചു. പിന്നീടാണ് കൃഷ്ണ ബലറാമിന്റെ ശിഷ്യന്മാരൊക്കെ വലിയ ഒരു റൂമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രഭുപാദര് കൂടുതൽ കാലവും കഴിഞ്ഞിരുന്നത് ആ വൃന്ദാവനത്തിലെ രാധാ ദാമോദര ക്ഷേത്രത്തിലെ ആ ചെറിയ മുറിയിലെ. നമുക്ക് ഇപ്പോഴും പോയാൽ അവിടെ രാധാ ദാമോദര ക്ഷേത്രത്തിലെ ആ റൂമിൽ കാണാൻ സാധിക്കും. വലിയ കാര്യങ്ങളൊന്നും അവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു
എന്താ പറയാ, ഒരു ചെയർ പോലും അവിടെ ഇല്ല. ഒരു ചെറിയൊരു ആസനം, വ്യാസാസനം, ഒരു ഇരിപ്പിടവും ഒരു ചെറിയൊരു ടീപ്പോയും അവിടെയാണ് പ്രഭുപാദർ ക്ലാസ്സുകൾ എടുക്കുകയും മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ തർജ്ജമ ചെയ്യുകയും എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുപോലെ തന്നെ അവിടെ കിടക്കുകയോ മറ്റൊന്നുമില്ല, ഒരു ചെറിയൊരു പുല്ലുപായി മാത്രം. പിൽക്കാലത്ത് ശിഷ്യന്മാരായ ഒരു ചെറിയൊരു കട്ടില് കൊടുത്തിരുന്നു. എന്നാൽ ആ പ്രഭുപാദർ ആ പുല്ലുപായിലൊക്കെ ആയിരുന്നു കിടന്നത്. അപ്പൊ അതുപോലെ തന്നെ കിച്ചണിലായാലും യാതൊരു വലിയ സൗകര്യങ്ങളും ഭഗവാനെ നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കാനായിട്ട് ചെറിയൊരു അടുപ്പും ഒരു ചെറിയ പ്രസാദം ഇരുന്ന് കഴിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു എന്താ പറയാ, ഒരു ചെറിയ പലക കൊണ്ടുള്ള ചെറിയൊരു പീഠവും മാത്രമേ. വേറെ ധാരാളം കാര്യങ്ങളൊന്നും പ്രഭുപാദരുടെ റൂമിലില്ല. പ്രഭുപാദർ അത്രയും സിമ്പിൾ ആയിട്ടായിരുന്നു ജീവിച്ചത്. എന്നാൽ പ്രഭുപാദർക്ക് ഇപ്പോഴും അറിയാം, പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള റൂമുകളും എല്ലാം ഉണ്ടാക്കുന്നത്. അതെന്തിനാണ്? അവരുടെ സംതൃപ്തിക്കായി, അവരുടെ എന്താ പറയാ ധനമൊക്കെ അങ്ങനെ മറ്റുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നതിന് പകരം ഭഗവാനും ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള ഗുരുക്കന്മാർക്കൊക്കെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊക്കെ ആയിട്ട് ചെലവഴിക്കും. അപ്പൊ പ്രഭുപാദർ കാണിച്ചു തന്നൊരു, അല്ലാതെ പലരും പ്രസംഗിക്കുകയൊക്കെ ചെയ്യും, എന്നിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും ഓളെ കൂടി AC റൂമിലും അല്ലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു കൊണ്ട് കഴിയുകയും ചെയ്യും. അങ്ങനെയല്ല, പ്രഭുപാദർ എന്താണോ ആചരിച്ചിട്ടുള്ളത് അത് തന്നെയാണ് മറ്റുള്ളവരൊക്കെ. ഓ ഇവിടെ എന്താ സ്വന്തം കരങ്ങൾ ഉപയോഗിക്കാമെന്ന് എനിക്ക് തലയിടേണ്ട ആവശ്യം എന്താണ്? ഇതിന്റെ ഭാവാർത്ഥത്തില് ചില രൂപഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും കുറിച്ചൊക്കെ പറയും. അവരൊക്കെ മുഗൾ രാജവംശത്തിലെ മന്ത്രിമാരൊക്കെ ആയിരുന്നു. ആ പദവിയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അവര് വൃന്ദാവനത്തില് ഒരു ഒറ്റ വസ്ത്രം മാത്രം ധരിച്ചിട്ട്, ഒരു വസ്ത്രം മാത്രം ധരിച്ചിട്ടായിരുന്നു അവര് സഞ്ചരിച്ചിരുന്നത്. രാത്രിയില് അവർക്ക് വീടൊന്നും ഉണ്ടായിരുന്നു. ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ രാത്രി കഴിയും. പിന്നീട് അടുത്ത ദിവസം അതുപോലെ തന്നെ രാത്രി വേറൊരു മരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങും. ആ സ്ഥലത്തോട് പോലും അറ്റാച്ച്മെന്റ് ഉണ്ടാവും. അവിടെ 2-3 ദിവസം ഒരേ സ്ഥലത്ത് തന്നെ കഴിയുമ്പോൾ കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവും അല്ലെ. എന്നാൽ അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ മരത്തിന്റെ ചുവട്ടിൽ കഴിഞ്ഞിരുന്നു. എന്തെങ്കിലും മധുക്കരി ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിച്ചിട്ടായിരുന്നു ജീവിച്ചത് അല്ലെ. ഭഗവാൻ പോലും പറയുകയുണ്ടായി, സനാതന ഗോസ്വാമിയോട് രാധാ മദൻ മോഹൻ പറയുകയുണ്ടായി, സനാതന, എനിക്ക് അല്പം ഉപ്പെങ്കിലും എന്താ ഈ ചപ്പാത്തിയുടെ കൂടെ റൊട്ടിയുടെ കൂടെ എന്ന് പറയുന്നത്, എനിക്കിത് കഴിക്കാൻ സാധിക്കില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ എന്താ പറയാ, വലിയ ആർഭാടമായിട്ട് ജീവിക്കാതെ ശരീരത്തിനെയും ആത്മാവിനെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ളത് മാത്രം സ്വീകരിക്കുകയും അങ്ങനെ ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് ഗോസ്വാമിമാർ എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ജീവിച്ചിരുന്നു. അല്ലാതെ ദാസന്മാരല്ല അല്ലെ, ഇന്ദ്രിയങ്ങളുടെ ദാസനായിട്ടല്ല അവരൊക്കെ ഗോസ്വാമിമാർ. ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണോ അത് മാത്രം സ്വീകരിച്ചിരുന്നു. അപ്പൊ നമുക്കറിയാം, ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളായിരുന്നു സനാതന ഗോസ്വാമി രൂപഗോസ്വാമിക്കൊക്കെ ലഭിച്ചിരുന്നത്. എന്നാൽ അതൊക്കെ അവര് നിഷ്പ്രയാസം ഉപേക്ഷിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഭഗവാന്റെ സേവനത്തിനായി തിരിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു നൽകിയിട്ടുള്ള നിർദ്ദേശമായിരുന്നു വൃന്ദാവനത്തിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും എന്താ പറയാ മൂടപ്പെട്ട് കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും ഒക്കെ കണ്ടെത്തുകയും അതൊക്കെ പുനരുദ്ധരിക്കുകയും ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങളൊക്കെ എഴുതുകയും ഒക്കെ ചെയ്യാനായിട്ട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അവര് അങ്ങനെയുള്ള ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. അഭികാമ്യമായ ലക്ഷ്യം, ജീവിതത്തിന്റെ അഭികാമ്യമായ ലക്ഷ്യം പ്രാപ്തമാക്കുന്ന സന്യാസ ജീവിതം ചർച്ചയാൽ സ്വീകരിക്കണമെന്നുള്ള ആത്മാർത്ഥതയുള്ള അനുവർത്തികളോട് അതിൽ ഉപദേശിക്കുന്നു. ആരംഭത്തിൽ തന്നെ ആത്മസംയമനവും ഇന്ദ്രിയ നിഗ്രഹവും സന്യാസ ജീവിതവും ശീലിക്കാത്ത ഒരുവൻ ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിക്കുന്ന പോലെ ജീവിതത്തിന്റെ അനന്തരഘട്ടത്തിലെങ്കിലും ആ അനുശീലനത്തിലേക്ക് കടക്കാൻ തീർച്ചയായും യത്നിക്കണം. അത് അഭികാമ്യമായ വിജയം പ്രാപ്തമാക്കാൻ ഒരുവനെ നിശ്ചയമായും സഹായിക്കും. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് രാജാവായിട്ടും ഇത്രയും വലിയ ചക്രവർത്തി ആയിട്ടും എല്ലാം ഉപേക്ഷിച്ചിട്ട്
ഇവിടേക്ക് വരികയുണ്ടായി അല്ലെ. തീർത്ഥ എന്താ പറയാ, പുണ്യനദിയുടെ തീരത്ത് വരികയും അങ്ങനെ സന്യാസിമാരുടെയൊക്കെ ഉപദേശപ്രകാരം ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം കേൾക്കുകയും ചെയ്യും. ഇവിടെ പ്രഭുപാദര് വേറെ കാര്യം കൂടി പറയുന്നു. എന്താ പറയാ, മൃഗങ്ങളും പക്ഷികളും മറ്റുള്ളതൊക്കെ ജീവിക്കുന്നുണ്ടല്ലേ. അവരൊക്കെ ജീവിക്കുന്നത് എന്താ പറയാ, നമുക്കൊക്കെ ഒരു പാഠമാണെന്ന് പറയും അല്ലെ. അവരൊന്നും വലിയ വീടുകൾ ഉണ്ടാക്കുകയോ മറ്റുള്ള എന്താ പറയാ ഇലക്ട്രോണിക് സാധനങ്ങളും ഗൃഹോപകരണങ്ങളും അതൊന്നും ഉപയോഗിക്കുകയും ചെയ്യുന്നില്ല. എന്നാൽ അവര് സുഖമായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോ മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. മനുഷ്യജന്മം എന്താ പറയാ, ഈ ഭഗവത് സാക്ഷാത്കാരത്തിനായിട്ടുള്ളതാണ്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ളതാണ്, അല്ലാതെ മൃഗങ്ങളെ പോലെ ജീവിക്കാനുള്ളതല്ല എന്ന് പറയും. മനുഷ്യ ജന്മത്തിലല്ലാതെ മറ്റൊരു ജന്മത്തിലും സാധ്യമാകാത്ത ഭഗവാനുമായി നമുക്കുള്ള നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുമെന്ന ലക്ഷ്യത്തിലേക്കായിരിക്കണം മാനവ സംസ്കാരത്തിന്റെ വികാസം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ചില പ്രഭുപാദർ പറയുന്നു, അല്ലാതെ മറ്റുള്ള ഭൗതിക ആസ്വാദനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. മറ്റുള്ള ജന്മങ്ങളിലൊക്കെ അനേകം ജന്മങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്. എന്നാല് എത്രയോ ജന്മങ്ങൾ ഉണ്ടായത് നമുക്ക് ഓർമ്മയില്ല അല്ലെ. പലതരത്തിലുള്ള ജന്മങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെ. പൂന്താന തിരുമേനി പറയുന്ന പോലെ ഈച്ചയായിട്ടും പൂച്ചയായിട്ടും മരമായിട്ടും മറ്റുള്ളതൊക്കെ അല്ലെ. അങ്ങനെ എത്രയോ ജന്മങ്ങള് നമുക്കുണ്ടായി. അതിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഭൗതിക ആസ്വാദനങ്ങളൊക്കെ, ഇന്ദ്രിയ ആസ്വാദനങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു. അപ്പോ ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. അതാണ് ശ്രീമദ് ഭാഗവതത്തിൽ ഋഷഭദേവൻ പറയുന്നത്. തപോ ദിവ്യം പുത്രകായേന സത്വം. കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുവാനായിട്ടുള്ളതാണ് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം. അല്ലാതെ പന്നികളെയും നായ്ക്കളെയും പോലെ ജീവിച്ചു തീർക്കാനുള്ളതല്ല എന്ന് ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. गंधराज श्रीमद् भागवतम की जय। श्री प्रभुपाद की जय। महाराज की निताय गौर ब्रह्मानंद हरि। हरे कृष्ण। ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. വാഞ്ച കൽപ്പതരൂപശ കൃപാ സിന്ധുഭ്യോ വന്ദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവൃന്ദ की जय। श्री प्रभुपाद की जय। महाराज की जय। निताय गौर ब्रह्मानंद हरि। हरे कृष्ण।